अरविंद ओपिनियन बर्फ गिरना अच्छी बात है, लेकिन इस टाइम इस तरह की बर्फ वो तो सही नहीं. എങ്ങനെയുണ്ടാ അജോ മഞ്ഞ എക്സ്പീരിയൻസ്? ഞങ്ങൾ സ്കീയിങ്ങിനായിട്ട് വന്നിരുന്നു. അത് 1000 രൂപ പെർ പേഴ്സൺ ആയിരുന്നു. അത് ഇത്തിരി മൂഞ്ചിക്കലായിരുന്നെങ്കിൽ കൂടി നൗ വി ആർ വിറ്റ്നസിംഗ് സ്നോഫോൾ. ദ ബ്യൂട്ടിഫുൾ സ്നോ fall in Solang Valley. കുപ്രിയില് കണ്ടതിനേക്കാളും കൂടുതലാണ് ഈ സ്നോഫോൾ. വി എൻജോയിങ് ഇറ്റ്. We also Full on full power. we also covering yak also. Now we cover yak also. Okay. ഈ യാക്ക് ഇളകുന്നതിന് Bye, boys. നമുക്ക്